हाई डियर्स अस्सलाम वालेकुम वेलकम बैक अब इन ना वीडियो यमनी ट्रेडिशनल डिश बीफ हनी राइस रेसिपी आटो अब मजबूस कब्स मंदी इन तेज व्यतस्तो इत नामेपू वेरटटी आग्रह आल अब बीफ कमय ट्रई चे नोको ट्रई चे नोकी फीडबैक अकणे अब इन वीडियो आदमे नामिदर स्पाइस पाउडर रेडी आटो अब ना मंदी कप्स अल चुस्त पउडर नाम रेडी आकट नाम नालंज ऐल और अंजा ग्राबू और पत् पदोम कुरमुगक और टेबिस्पू चीरक इंटे और पचमण मार्द वे वरतो कूड़ल टाइम वरते अब टेस्ट पेट मारीपुर रू मिनटिंग वरती नामिदर अर टीसपू मलपुड़ी अल का टीसपूण मजलपुड़ी इत्र चेर्तीटर मिनट कूड़ी वरते फ्लैम ऑफेटो अलग पड़ी पेट करी इन ना चूड़ा वे मैं अब ईर बीफिले ना वे मसाल पड़ों चेर्तो अब इतमात्र चेर्त इन नाम पड़ी अब नाम आदमी बीफाटो वेवच्चे अब और को अलवो बीफेड़ा अब और को अलव बीफ को कुछ एलुम अल नो अदिटे शेषा नामेड़े इन नरते पड़ी ना स्पाइस पाउडर चेर्तु आवश्यक उप चेत ई बीफ सॉफ्ट किटा वेट अर मु नारंगे नीरू चेर्तो अब अद चेर्तुती शेम जस्ट मिक्स नाम वे चेर्त इन कुमें वेल चेर्तो बीफ वेट वे स्टोक वाटर अब नमुक रईसल आवश्यक अब अदरुन वे चेर्त इन बीफ नु वरटे बीफ वरना समय नमुक कहगीट वे वरा वे अब ऐसी वीडियो आर चोच्चे वेम वरा वेल सो अत्रीट अगर पर अरी नामेड़ा इंडिया गेटि बसमति रईसाटो सल बसमति रईस इंडिया गेटिटेट नाम कुर्कान वेटो नाईट कहगी शेष वे नाईट वार्पण अत्र अब अत्यावश्यों कुर्टो अर कई रशदा अवे वे वरा वी वे इन रईसल आवश्यक नाम रू क्यासिकों चुदाय कट्टो अब मूं कलर क्यासिक कई अगर चेक अब रईस का समयत कलर्फा वे कुमें ईर पच क्यासिक चेर्तो अब ए कई पचू अद या रूम पचन चेर्त इतक समयत इोले चीसाट वेटो अरकान इन नो रू वलियकूड़ी अरी अदले चष्णाट अरकम ईर रईसल पाटो अब अदान वयट समयत ना सोफ्ट वे चुदायटरी इन नाम रू तूड़ा अरी अदले चुदायटा अरी स्क्वयर षेपिल अरता नमुकूं कनलियादे अरीटो अब अगर नाम तक अरीसल मेन आवश्यक उपसिकम इत्रेट रईसल आवश्यक वरुद अद कई नाम कुर तौर नोक समयत नमें बीफ नाईटे रेडी आईटे इन नाम बीफों कोटो अब नरते पर बीफ वेटर वे स्टोक वाटर नमुक रईस आवश्यक नाम बीफ रोस्टेड़ वे अगर बीफ कोई अब इत्र स्टोक वाटर आटो नमुक कू इन बीफ रोस्ट वेट पान चूड़ीटे अल कपोम सणफ्लवर ओइल चेर्तो और कप नाम ओइल चेर्तर ओइल तेईस रेडी आको और कप चेर्तु इन नाम ओइल चेर्तुड़ी अटचो इत वेवचार वेवचल नोस्टेद अब अटचल सॉफ्ट कटा अगर और पत् मिनट नाम हई फ्लैम वेटो अगर चेदी नाम इलाकोड़ी अगर एणलमा वीडियो कंकी समयत आरे ना चानल सब्सक्रैबे कैं सब्सक्रैब अगर कूड़े और बेल प्रसन्न कूड़ी एनेबल वे नाम वीडियो नोटिफिकेशन करक्ट लू अब ओइल नाम मूनो नालो ऐल अल नाल ग्राबू चेर्तु अल स्मे
സ്മെല് വരുന്ന ഒരു സമയത്ത് ഇതാ നമ്മൾ ഒരു ഉണക്ക നാരങ്ങ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതുപോലെ കത്തിയൊക്കെ വെച്ചിട്ട് ഒന്ന് ഓട്ടാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക, എന്നാലേ ഉള്ളൂ നല്ലൊരു ഫ്ലേവർ ആ ഒരു എണ്ണയിൽ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ ഉണക്ക നാരങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് വലിയുള്ളില്ലേ, അതാണ് ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതും തന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് തന്നെ കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ വയന്ന് കിട്ടും. ഉള്ളിലേക്കൊന്ന് വയന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് റൈസിലേക്കൊക്കെ ഉള്ള ഒരു വെള്ളമൊക്കെ ഒന്ന് അളന്ന് വെക്കാം കേട്ടോ. അപ്പോൾ അതാ 1¼ കപ്പ് സ്റ്റോക്ക് വാട്ടർ കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അരി എടുത്ത സമയത്ത് നമ്മൾ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു കപ്പിന് 3 കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 1¼ കപ്പ് നമുക്ക് സ്റ്റോക്ക് വാട്ടർ കിട്ടി, ബാക്കി നമ്മൾ 4½ കപ്പ് 4¾ കപ്പ് നമ്മൾ നല്ല തിളച്ച വെള്ളമാട്ടോ എടുത്തിട്ടുള്ളത്. 3 കപ്പ് അരിയിലേക്ക് 6 കപ്പ് വെള്ളം എന്ന രീതിയിലാട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അത് അതിലേക്ക് കറക്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തുറന്നു നോക്കുന്ന സമയത്ത് ഇതാ ഉള്ളി നല്ല രീതിക്ക് തന്നെ വയന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കും ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് തന്നെ കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തക്കാളിയും ക്യാപ്സിക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് ഇതിലൊന്ന് അലിഞ്ഞ് ചേരണം. ഇത് നന്നായിട്ട് വെന്ത് ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടില്ലെങ്കിൽ നമ്മൾ റൈസ് കഴിക്കുന്ന സമയത്തൊക്കെ ഇത് അതിൽ കടിക്കാൻ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് തന്നെ വെന്തിട്ട് ഇതിലൊന്ന് അലിഞ്ഞ് ചേരണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റോളം നമുക്കിത് ഇങ്ങനെ ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്നു നോക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ 6 കപ്പ് വെള്ളമല്ലേ, അതാണ് ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വറ്റിച്ചെടുക്കുകയാണ്, ഊറ്റിയെടുക്കുകയല്ല. അപ്പോൾ അതാ ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഉപ്പ് കുറച്ച് കുറവ് തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ കേട്ടോ തിളപ്പിക്കാനും വെക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ തിള വന്നിട്ടുണ്ട്. നമ്മൾ ചുടുവെള്ളം ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ നമ്മളിങ്ങനെ വാർക്കാൻ വെച്ചതുകൊണ്ടാണ് ഇത്രയും ഡ്രൈ ആയിട്ട് നമുക്ക് അരി കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ അരി ഒരിക്കലും കുതിർക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി കേട്ടോ. എന്നാലും നല്ല പൊട്ടിപ്പോവാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരി നമുക്ക് കിട്ടും. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 20 മിനിറ്റോളമാണ് നമ്മളിത് വേവിക്കുന്നത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത്തിരി കൂടൊക്കെ വെള്ളമുണ്ട്, അതാണ് നമ്മൾ 20 മിനിറ്റ് കറക്റ്റ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ നമ്മളൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് തന്നെ ഒരു 10 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ നമ്മൾ വെക്കുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് ഇതാ വെള്ളമൊക്കെ വറ്റി അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റൈസും ബീഫൊക്കെ ഇവിടെ റെഡിയായി. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്തും ബീഫ് വേറെ റൈസ് വേറെ അങ്ങനെയാട്ടോ സെർവ് ചെയ്യുന്നത്. ഇനിയിപ്പം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.